ഞാനിപ്പോ നിൽക്കുന്നത് ഇരിട്ടി ഫയർ ഫോഴ്സ് സ്റ്റേഷന്റെ നേരെ മുന്നിലാണ്. ഞാനൊരു വേറൊരു വാർത്ത ഇവിടെ കളക്ട് ചെയ്യാൻ ഞങ്ങളിവിടെ വന്നപ്പോ കണ്ണിന് കുളിർമയേകുന്ന ഒരു കാഴ്ച കണ്ടു. ആ കാഴ്ച നമുക്ക് ആദ്യം ഒന്ന് കാണാം. അപ്പോൾ നമ്മൾ മനോഹരമായിട്ടുള്ള കാഴ്ചയാണ്, ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ കണ്ണിന് കുളിർമയേകുന്ന കാഴ്ച. ഇത് നമ്മൾ ഒരു മാവി തന്നെ 15 ഗ്രാഫ്റ്റിംഗാണ് ഇതിനകത്ത് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഒരുപാട് ഇവിടെ കൃഷിയുമായി ബന്ധപ്പെട്ട് ഒരുപാട് പ്രവർത്തനങ്ങൾ ഇവിടുത്തെ ഈ ഉദ്യോഗസ്ഥർ ചെയ്യുന്നുണ്ട്. ഇതിന് ചുക്കാൻ പിടിക്കുന്ന ഒരാളുണ്ട് നമ്മോടൊപ്പം, ഉളിക്കൽ മാട്ര സ്വദേശിയായ അനീഷ് സാറാണ് ഇതിൻ്റെയൊക്കെ കലാവിരുത്. അപ്പോൾ സാറോട് തന്നെ നമുക്ക് ചോദിക്കാം. സാറേ ആദ്യം തന്നെ നമസ്കാരം. നമ്മുടെ ഡ്യൂട്ടിക്കിടയിലും ഇങ്ങനെ കാർഷിക മേഖലയെ പ്രോത്സാഹിപ്പിക്കുന്ന ഇങ്ങനത്തെ പ്രവർത്തനങ്ങൾ ചെയ്യുന്നതിന് ഏജനറ്റിൻ്റെ ഏറ്റവും വലിയൊരു അഭിനന്ദനങ്ങൾ അറിയിക്കുകയാണ്. ഇതിൻ്റെ പ്രവർത്തനങ്ങളൊക്കെ എങ്ങനെ സാർ? ഇത് നമ്മുടെ ഡ്യൂട്ടിയുടെ ഇടവേളകളിൽ നമ്മൾ ചെയ്യുന്നതാണ്. അപ്പോൾ നമുക്ക് സ്റ്റേഷൻ ഇത് ശരിക്കും മണ്ണിൽ നട്ടാലാണ് കുറച്ചുകൂടി ഉഷാറാകുന്നത്. പക്ഷേ ഇത് നമുക്ക് സ്റ്റേഷൻ സ്ഥലം അനുവദിച്ചിട്ടുണ്ട്. അപ്പോൾ ബിൽഡിംഗ് ഒക്കെ ആകുമ്പോഴത്തേനും നമുക്ക് ഇവിടുന്ന് അങ്ങോട്ട് മാറ്റി സ്ഥാപിക്കാൻ വേണ്ടി ഇപ്പം ഇങ്ങനെ ഒരു ടിന്നിൻ്റെ അകത്ത്. ഇതിനകത്ത് ഏറ്റവും പ്രത്യേകത തോന്നിയ ഒരു ഇനമാണ് ഈ മാവിൽ ഇങ്ങനെ ഗ്രാഫ്റ്റിംഗ് ചെയ്തത്. ഏതൊക്കെ ഐറ്റങ്ങളാണ് സാർ ഉള്ളത്? ഇത് 15 ഐറ്റം ഉണ്ട്. ഇത് കുറ്റ്യാട്ടൂരുണ്ട്, മൂവാണ്ടനുണ്ട്, അൽഫോൻസുണ്ട്, മൽഗോവയുണ്ട്, പിന്നെ ഒരു പേരക്കാമാവ്, ആപ്പിള്, കോശേരി, പിന്നെ ചിലത് പേര് അറിയത്തില്ലാത്ത നമ്മളീ മാവാണ് ഇപ്പൊ ഇവിടെ ഏറ്റവും വെറൈറ്റി ആയിട്ട് വേറിട്ട് നിൽക്കുന്നത്. അപ്പൊ ഇത് ഇതിന്റെ പൂർണ്ണ വളർച്ച എത്തുമ്പോഴേ നമുക്ക് ഈ ഇതിന് സ്ഥലപരിമിതി ഇത് മതിയാവും. ഇത് ശരിക്കും നമുക്ക് ഫയർഫോഴ്സിന് കൊണ്ടുപോയിട്ട് അവിടെ 40 സെന്റ് സ്ഥലം അനുവദിച്ചിട്ടുണ്ട്. അപ്പൊ അവിടെ ബിൽഡിംഗ് ഒക്കെ പൂർത്തിയാകുമ്പോഴത്തേനും ഇത് അവിടെ കൊണ്ട് സ്ഥാപിക്കാൻ വേണ്ടിയാണ് ഞങ്ങൾ ഇതിന്റെ ബാക്കി മണ്ണിൽ വെക്കണം. മണ്ണിൽ വെച്ചാൽ പൂർണ്ണ വളർച്ച അതിന്റെ സ്ഥലം ഉണ്ടാവും. ഇതിൻ്റെ ഗ്രാഫിങ്ങിനെ കുറിച്ചൊക്കെ ബഡിങ്ങിനെ കുറിച്ചൊക്കെ പഠിച്ചിട്ടുണ്ടോ? എൻ്റെ അപ്പൻ ഇപ്പോൾ ഇതിന് ഇപ്പോൾ 15 ഞാൻ ആദ്യമായിട്ട് കാണുന്നത്, രണ്ടൊക്കെ കണ്ടിട്ടുണ്ട്. 15 ഇത് ഏറ്റവും കൂടുതലാണ്. അപ്പോൾ ഇതിന് മുമ്പും ഇതേപോലെ വേറെ ചെയ്തിട്ടുണ്ടോ? വീട്ടിൽ എത്ര നമ്പര്? 5-6 ഇതിലൂടെ 15 ഫസ്റ്റ് ടൈമാണ്. ഇവിടെ ഒരു വേറിട്ടുള്ളൊരു കാഴ്ചയാണ് അല്ലേ? നമ്മുടെ ഉദ്യോഗസ്ഥരുടെയൊക്കെ സഹപ്രവർത്തകരുടെ ഒക്കെ സപ്പോർട്ട് എങ്ങനെ? എല്ലാവരുടെയും സപ്പോർട്ടുണ്ട്. ഞാൻ ഡ്യൂട്ടി ഇറങ്ങുന്ന ദിവസം അവരാ നനയ്ക്കുന്നതും അവരതിനെ പരിപാലിക്കുന്നതും ഞാൻ നേതൃത്വം കൊടുക്കുന്നത് മാത്രമേ അവരാണ്. സഹപ്രവർത്തകരാണ് എല്ലാം നോക്കി നോക്കി ചെയ്യും. നമുക്ക് നല്ല സപ്പോർട്ട് ചെയ്യും. വിദ്യാഭ്യാസം സാറ് നമ്മുടെ ഇവിടെ ഈ ഫയർഫോഴ്സ് ഓഫീസ് ഇവിടെ ജോയിൻ ചെയ്തിട്ട് എത്ര? ഇവിടെ ഞാൻ 2 വർഷമായിരുന്നു. പേരാവുര. ഇപ്പം നമ്മുടെ ഈ സർവീസിൽ 10 വർഷമായിരുന്നു. ഇപ്പം 11 വർഷം. മലപ്പുറത്തായിരുന്നു ആദ്യം ട്രെയിനിങ്. അതുകഴിഞ്ഞ് പയ്യന്നൂർ വന്നു. പേരാവൂർ വന്നു. പേരാവൂരിന് ഇവിടെ. സാറിൻ്റെ അംബിഷൻ എന്ന് വെച്ചാൽ നമ്മുടെ ഈ ഫയർഫോഴ്സ് അപകടത്തിൽപ്പെടുന്നവരെ രക്ഷിക്കുക, അങ്ങനെ ഒരു അംബിഷൻ കൊണ്ട് ഈ ജോലിയിലേക്ക് വന്നതാണോ അല്ലെങ്കിൽ കർഷകനായിട്ട് പോകാനായിരുന്നു? അല്ല, ജോലി നമുക്ക് വേണമല്ലോ. എല്ലാവരും രക്ഷിക്കുന്ന സേവനമാണ്. അത് കുറച്ചുകൂടെ മനസ്സിന് തൃപ്തിയുള്ള ജോലി തന്നെയാണ്. അപ്പോൾ കാർഷിക മേഖലയുമായി ബന്ധപ്പെട്ട് ഇങ്ങനെ ഒരു കാർഷിക ഇപ്പോൾ വരും പുതുതലമുറയെ പ്രോത്സാഹിപ്പിക്കുന്ന രീതിയിലുള്ള ഒരു പ്രവർത്തനമാണ് ഇപ്പോൾ ഡ്യൂട്ടിയുടെ ഇടയ്ക്ക്. ഇപ്പോൾ സ്കൂളിലാണെങ്കിലും അധ്യാപകർ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞാനിത് വേറിട്ടൊരു കാഴ്ചയാണ് ഇപ്പോൾ ഇവിടെ കണ്ടത്. നമ്മൾ ഇരിട്ടി സ്റ്റേഷന് മുമ്പിലൂടെ ഒരുപാട് യാത്ര ചെയ്തിട്ടുണ്ടെങ്കിലും അവിടെ മാവ് ഇതിന് പൂത്ത് നിൽക്കുന്നുണ്ട്. ഇപ്പോൾ എത്ര തരം മാവുണ്ട് ഇവിടെ? ഇതിപ്പോൾ 15 അങ്ങോട്ട് ഒരു മാവ് തന്നെ 2 ഇവിടെ ചെയ്തിട്ടുണ്ട്. അതല്ല 2 ചെയ്തേക്കുന്നതാണ്. പിന്നെ ഈ ചെടികളൊക്കെ സാറിൻ്റെ തന്നെ? അവിടെ സഹപ്രവർത്തകരുണ്ട്, എല്ലാവരും കൂടും. നേതൃത്വം കൊടുത്തങ്ങ് കൊണ്ടുപോവുകയാണ്. അപ്പോൾ ഞാനൊരു കാര്യം, ഇപ്പോൾ കാർഷിക മേഖലയിൽ നിന്ന് പുതുതലമുറ പിന്നോട്ട് പോവുകയാണ്. അപ്പോൾ അവർക്കൊരു പ്രചോദനം നൽകുന്നതിനെ കുറിച്ച് സാറിൻ്റെ അഭിപ്രായം? കർഷകനാണ് എല്ലാത്തിൻ്റെ നിലനിൽപ്പ്. ഇപ്പോൾ കർഷകൻ മണ്ണിലിറങ്ങി കാര്യങ്ങളൊക്കെ ചെയ്യുന്ന നല്ലതല്ലേ? കർഷകരുടെ കൂടെയാണ് നമ്മൾ കൂടെയാണ്. ഞാനൊരു കർഷകൻ്റെ മോനായതുകൊണ്ട് നമുക്ക് കൃഷി താല്പര്യമാണ്. അപ്പോ സാർ താങ്ക് യു. അപ്പോ വളരെ മനോഹരമായിട്ട് ഒരു കാഴ്ചയാണ് നമ്മൾ ഇരിട്ടി ഫയർ സ്റ്റേഷന്റെ മുന്നിൽ കാണുന്നത്. ഉളിക്കൽ മാട്ര സ്വദേശിയായ അനീഷ് സാറാണ് ഇതിന്റെയൊക്കെ മേൽനോട്ടത്തിൽ ഇവിടെയുള്ള ഈ കൃഷികളൊക്കെ പരിപാലിക്കുന്നത്. അപ്പോൾ അദ്ദേഹം പറഞ്ഞത് കൃഷിയാണ് നമ്മുടെ പുതുതലമുറ ഒരു അടിസ്ഥാനം, നമ്മുടെ സമൂഹത്തിന്റെ ഏറ്റവും വലിയ അടിസ്ഥാനം കൃഷി തന്നെയാണ് എന്നാണ്. അപ്പൊ ഇത് കാണുന്ന പുതുതലമുറ പ്രേക്ഷകരൊക്കെ കൃഷിയെ പ്രോത്സാഹിപ്പിക്കുക, ചെയ്യുന്ന ജോലിയോടൊപ്പം
അവനവന് പറ്റിയ സ്ഥലങ്ങളിൽ കൃഷിയെ പ്രോത്സാഹിപ്പിക്കുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകണം എന്നുള്ളൊരു സന്ദേശം കൂടി അദ്ദേഹം നമ്മോട് പങ്കുവച്ചിട്ടുണ്ട്. ക്യാമറമാൻ ഷിജോ അബ്രഹാമിനൊപ്പം ഇരിട്ടി ഫയർ സ്റ്റേഷന് മുന്നിൽ നിന്നും ശ്രീവേഷ്കർ ഏകദേശം.